തിരുവനന്തപുരം എയർപോർട്ടിൽ ഇന്നുണ്ടായ 2 എമർജൻസി ലാൻഡിങ്ങിനിടെ ആകാശത്ത് പരിഭ്രാന്തി പരത്തി ബീച്ച് C-90 കിങ് എയർ വിമാനം നിരവധി തവണ ലാൻഡ് ചെയ്യാതെ തിരുവനന്തപുരം പ്രദേശത്ത് വട്ടമിട്ട് പറക്കുകയും കുറച്ചു സമയത്തിന് ശേഷം റഡാറിൽ നിന്നും അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഏകദേശം 2 മണിക്കൂറോളം ഈ വിമാനം ആകാശത്ത് നിലയുറപ്പിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എയർപോർട്ട് അതോറിറ്റിയെ അറിയിച്ചെങ്കിലും കണക്ട് ചെയ്യാനായില്ല. പിന്നീട് ഫ്ലൈറ്റ് റഡാർ ആപ്പിൽ നിന്നും ഈ വിമാനം അപ്രത്യക്ഷമായി.